എന്താണ് അത് നേരം നമ്മുടെ കളി കണ്ടുകൊണ്ടിരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. മാത്രമല്ല അവന് സൈക്കോലൊക്കെ അവരെ വെറുതെ ചൊറിഞ്ഞു കയറും. ഓക്കെ, അതുകൊണ്ട് മാത്രം എന്താ അവനെ വെറുപ്പിക്കാൻ വേണ്ടി ഇമോട്ടൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ നമ്മൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മാത്രം ഐ മീൻ റിപ്പോർട്ട് ചെയ്തെന്ന് തോന്നുന്നു. എന്തായാലും അവൻ പെട്ടെന്ന് ഇറങ്ങിപ്പോണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ ഇവിടുന്ന് അത്യാവശ്യം ലൂട്ടും കാലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമ്മുടെ ലാൻഡിംഗ് പ്ലേസ് എപ്പോഴും സെറ്റ് ആക്കിയിരിക്കുന്നത്. സോ എന്തായാലും അതേപോലെ ഒബ്സർവേറ്റിൽ ഇറങ്ങി മനസ്സ് കളിക്കുന്ന ആൾക്കാർക്ക് ചെയ്യുന്നൊരു പരിപാടി എന്താ വെച്ചാൽ നൈസായിട്ട് ഇവിടുന്ന് അത്യാവശ്യം വേണ്ട ലൂട്ടും കാലൊക്കെ എടുത്തതിന് ശേഷം ഒറ്റ ഓട്ടമാണ് അവിടുന്ന് ആ ഒരു ലാഞ്ച് പോയിന്റ് പിടിച്ച് നേരെ ഹോട്ട് സോണിലേക്ക് വരും. ഹോട്ട് സോണിൽ ആണെങ്കിൽ നോക്കുവാണെങ്കിൽ എല്ലാവരുടെയും മിക്കവാറും അധികം എന്താണ് അധികം വലിയ വലിയ സംഭവം ഉണ്ടായിരിക്കില്ല. ചാത്തം പിടിച്ച കുറച്ച് അധികം ഗെയിംസ് മാത്രമേ കാണുള്ളൂ. ഓക്കെ, എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ ഒബ്സർവേറ്ററി മൊത്തം ലൂട്ട് ചെയ്ത ശേഷം കിട്ടാൻ പോലത്തെ ഗണ്ണം കാച്ചി ഗണ്ണും കണക്ക് പിടിച്ചിട്ട് നമ്മൾ ആ ഒരു എന്താണ് സിപ്ലൈൻ അടിച്ച് മേലിലേക്ക് പോകണം. നമ്മൾ മേലേക്ക് പോകുന്നതിന്റെ കാര്യം മേലേ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഹോട്ട് സോൺ എന്ന് പറയുന്ന പീക്ക് മില്ല ക്ലോക്ക് ടവർ എന്ന സ്ഥലത്തൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇറങ്ങുന്ന വിചാരിച്ചാണ്. ഓക്കെ, എന്നാൽ പീക്കിലേക്ക് വന്ന സമയത്ത് എനിക്ക് മനസ്സിലായി അവിടെ ഒരു പൊക്കുന്ന സ്ഥലത്ത് ആരൊക്കെയോ പൊക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും അവൻ പൊക്കാൻ വേണ്ടി അവനെ വെയിറ്റ് ചെയ്യുന്ന എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അവൻ പൊക്കിക്കഴിഞ്ഞാൽ അവനെ മേളിൽ നിന്ന് തന്നെ, അതായത് ആകാശത്ത് തന്നെ അവരുടെ ടീമിനെ അടിച്ചു കൊല്ലാണോന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എന്താ അത് നടക്കുന്നുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ നോക്കൊക്കെ. എന്തായാലും വേറെ ലെവലിൽ പോയി കിടക്കാൻ പോലത്തെ സ്കോഡിപ്പിക്കൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു മാച്ചിനകത്തൊക്കെ അമ്മാതിരി ഒരു സംഭവമായിരുന്നു. ഓക്കെ, എന്നാലും ഒരുത്തരൊക്കെ അവൻ അടിച്ച് നോക്കായിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി അവൻ ഒറ്റയ്ക്കല്ല. ഓക്കെ, എന്തായാലും അവൻ ഒറ്റയ്ക്കല്ല. കാരണം അവൻ തൊട്ടുപുറത്ത് തന്നെ ആൾക്കാർ നിൽപ്പുണ്ട്. ഇവന്റെ ടീമേറ്റാണോ തന്നെയാണോ അതോ ഇവരെ കൊല്ലാൻ വേണ്ടി പുറകെ കൂടെ ഒളിച്ചു നിന്ന് നമ്മളെ അറ്റക്കുന്ന വേറെ ആളാണ് എനിക്ക് അറിയാത്ത. എന്തായാലും അവന്മാർ നന്നായിട്ട് അടിക്കുന്നുണ്ട്, നമുക്ക് നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഗ്ലൂ ആൾ ആകെ മൂന്നേ മൂന്നേ ഉള്ളൂ. ഈ ഒരു ഗ്ലൂ ആൾ ഇവന്മാർ ഇട്ട് തീർക്കുവാണെങ്കിൽ മിക്കവാറും ഓക്കെ അടുത്തൊരു ഫൈറ്റ് വരുവാണെങ്കിൽ നമ്മൾ ഉമ്പവ അമ്പല അമ്പലായിട്ട് ഇരിക്കണം ഉണ്ടാകും. ഓക്കെ, ബട്ട് എന്തായാലും കേസ്, ബട്ട് എന്തായാലും അവന്മാർ അടിക്കുന്ന സമയത്ത് വേറെ അടി വന്നതാണ്. ഓക്കെ, മൊത്തം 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 ഓക്കെ, എന്തായാലും ആ ഒരു വൈറ്റ് ലൈൻ അതായത് ആ പൊക്കുന്നതിന്റെ ഒരു വൈറ്റ് ലൈൻ വന്നു കഴിഞ്ഞാൽ എവിടുന്നൊക്കെ അടി വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരിക്കലൊക്കെ നിങ്ങളിപ്പോ പൊക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ എന്താ ഒരുത്തരെ പൊക്കുന്ന സമയത്താണെങ്കിൽ ഒരു വണ്ടിയൊക്കെ കൊണ്ട് വെക്കുക, അല്ലെങ്കിൽ ഗ്ലൂ ആളിട്ടതിന് ശേഷം മാത്രം അങ്ങനെ പൊക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എന്തായാലും നമ്മളോട് ഒരുത്തരെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവനെ കൊല്ലാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നൊക്കെ പോകുന്ന സമയത്ത് അവനോട് പോയി എടാ അവരോടെ പോടാ അവരുടെ ടീമേറ്റ് ഇങ്ങനെ കിട്ടിയാൽ ഫുൾ സ്കോഡ് പോയി എടുക്കാൻ നോക്കുമ്പോൾ എന്റെ ഒരു വെള്ള ഡ്രസ്സ് അങ്ങോട്ട് കൊടുക്കും. ഓക്കെ, കിടക്കാച്ചി ആ ഒരു സ്കോഡിലെ മൂന്ന് പേരെ നാല് പേരെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയുണ്ടായി. സോ ഒന്ന് കമന്റ് ചെയ്യാം, മൂന്ന് പേരാണോ നാല് പേരാണോ നമ്മൾ കംപ്ലീറ്റ് ആക്കിയ ദിവസം കമന്റ്. ഓക്കെ, എന്നാൽ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു എന്താ ഗ്ലൂ ആൾ റെഡ് ഗ്ലൂ ആൾ നിങ്ങൾ കണ്ടാണ്. സോ അവിടെ അവിടെ ഒരു നിപ്പുണ്ടായിരുന്നു. ഓക്കെ,
എന്തായാലും നമ്മളിവിടെ അടിക്കുന്ന സമയത്ത് അവൻ നമ്മളെ നെങ്ങിച്ചടുന്ന് തൊടുന്ന പോലെ തോന്നിയായിരുന്നു. പെട്ടെന്ന് അവൻ അധികം ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മളെ തൊട്ട് നമ്മൾ വെറുതെ വിടുവോ? സോ എന്തായാലും ആ ഒരു പേടി ഞാൻ തോന്നുന്നു. അവൻ നമ്മളെ അധികം ഡാമേജ് തന്നില്ല. കുറച്ച് ഡാമേജ് തന്നതിന് ശേഷം അവൻ നെങ്ങിച്ചട്ട് ഒളിച്ചു. പണ്ടൊക്കെ എന്തായാലും നമ്മളത്തെ ഒരു ക്ലൂക്കി ആയിട്ടുള്ള അവൻ അറിയത്തില്ല. തോന്നുന്നു നോക്കുമ്പോഴത്തേക്കും എവിടെ പോയി അവൻ അവൻ ആ വീടിന്റെ മണ്ടക്കൂടെ കയറിട്ടുണ്ടാക്കി. സത്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിന്നിരുന്ന് ഞാൻ അവനെ സ്പോട്ട് ചെയ്തിരുന്നു. ഓക്കെ എന്തായാലും അവനെ കൊല്ലാൻ വേണ്ടി പോകുന്നത്. എന്നാലും അവനെ കൊല്ലാൻ വേണ്ടി നോക്കുവാണെങ്കിൽ എന്നത് ഗ്രനേഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. എന്നെ ചെയ്തിട്ട് അതും കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ചാവൂ നോക്കുമ്പോഴത്തേക്കും എന്റെ ഗ്രനേഡിനെ പറ്റി നിങ്ങൾക്ക് അറിയാലോ. ഒപി വല മീ ഗെയിം എന്നൊക്കെ പറഞ്ഞ വെറുതെയാണ്. ഓക്കെ എന്തായാലും ഗ്രനേഡ് ഒരു മരയ്ക്ക് എറിയാറില്ല. സോ എന്നാലും അവനെ കയറി അറ്റാക്ക് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ എന്നാലും ഇപ്പോൾ ഇവിടെ ഈ ഒരു സെയിം സ്ഥലത്ത് നിന്നാണ് കിടക്കുമ്പോൾ സ്കോഡ് വെപ്പിരുന്നത്. ഓക്കെ എന്നാലും ഇവൻ നോക്കുകയാണെങ്കിൽ ഇവൻ ഒറ്റയ്ക്കും കണ്ടായിരുന്നുണ്ടായിരുന്നു. പട്ട് എന്നാലും ഇവനെ കംപ്ലീറ്റ് ചെയ്ത ശേഷമാണോ അതോ ഇവൻ നമ്മളെ കംപ്ലീറ്റ് ചെയ്ത ശേഷമാണ് അറിയത്തില്ല. ഒരു സ്കോഡ് പട്ടക്കപ്പുറത്ത് സ്കോഡ് വരുന്നു. ഓക്കെ എന്തായാലും കാലവരി പിത്തി മടിക്കുന്ന പോലെ ചറപ്പറ ചറപ്പറ ടീമൊക്കെ കിടക്കുമ്പോഴത്തെ ഒരു മാച്ച് പോകാൻ പോകണം. സോ എന്തായാലും അതിനെ കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്കുക. അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് ഉപയോഗിക്കുക. ഓക്കെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും ഒരു കൂട്ടം തന്നെ ആൾക്കാർ ഇവിടെ ഇറങ്ങാൻ പോകണം. സോ വേറെ ലെവൽ വെച്ചാൽ വേറെ ലെവലാണ്. ഓക്കെ എന്നാലും ഒരുത്തരും ഇവിടെ കണ്ടായിരുന്നു. അവൻ പുറത്തിറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. അവിടെ പോയവൻ ആ പൊന്നുമോ നമ്മൾ വെച്ച ലാൻഡ് മൈൻ നൈസ് ആകും. ഒരുത്തൻ നോക്കി രണ്ടാമത്തെ വരുന്നുണ്ട്. ഏതാച്ചാടി മാഗസിൻ എക്കിപ്പിടി ഗ്ലൂ ആയിട്ട് ഏതാടി. ഓക്കെ അടുത്ത അവനെ കൂടെ നോക്കാട്ട് നോക്കുമ്പോഴത്തേക്ക് ദൂരെ നോക്കുമ്പോഴത്തേക്ക് അപ്പുറത്തൊരു ഇപ്പത്തൊരു. ഓക്കെ എന്തായാലും നമ്മൾ ആ ഒരു മെഡിക്കറ്റ് പെട്ടെന്ന് യൂസ് ചെയ്തതിന് ശേഷം ചാട്ടി മറിഞ്ഞ് ഏതായിട്ടോട്ട് കിടക്കായിട്ടോട്ട് എന്റെ മോനെ വേറെ ലെവൽ എന്ന് വെച്ചാൽ വേറെ ലെവൽ. ഓക്കെ മക്കളെ പറഞ്ഞു ലൈക്ക് ചെയ്യാൻ പറ്റുക. ഗൈസ് ഇവന്റെ രോദനം കേട്ടോ. ഗൈസ് യുവമാരെ മൂന്ന് രൂപ കിടപ്പുണ്ട്. സോ എന്തായാലും യുവമാരെ രോദിക്കുന്ന കേട്ട കേസ് ഒരു ലൈക്ക്. ഓക്കെ ഇവന്മാർ പറഞ്ഞു മക്കളെ മര്യാദയ്ക്ക് ലൈക്ക് ചെയ്യാൻ പാതെ മര്യാദയ്ക്ക് നിങ്ങളെ പറഞ്ഞു. ഓക്കെ ഒരുത്തഞ്ഞ് എത്തും അടുത്തള്ള പിടിക്കാം മക്കൾ പോയി. ഓക്കെ അവജിത്തേക്ക് അടുത്തുള്ള പിടിക്കാൻ വെച്ച് നമ്മൾ അടുത്തള്ള നോക്കുന്നുണ്ട്. സോ അവരും വെച്ചു. ഓക്കെ ഗൈസ് എന്തായാലും മൂന്ന് പേരെ നയിച്ചിട്ട് മൂന്നല്ല രണ്ടുപേരെ നയിച്ചിട്ട് ചത്തിട്ടുണ്ട്. ഒരുത്തൂടെ ബാക്കിയുണ്ട്. എന്തായാലും അവിടുത്തെ അത്യാവശ്യം വേണ്ട ലൂട്ടിംഗ് എല്ലാം കിടക്കും. ഓക്കെ എന്തായാലും അവന്മാരുടെ ആ രോദനം കേട്ട് നമ്മുടെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ പെട്ടക്ക് പെട്ടെന്ന് ലൈക്ക് ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അമ്മാർ സ്കൂളിൽ ഒരുത്തരൂടെ കാണാൻ ഞാൻ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് നൈസായിട്ട് എന്താണ് എനിക്ക് തോന്നുന്നത് അമ്മാർ ആ മില്ലിലേക്ക് ആ ഒരു മില്ലിൻ്റെ ആ സ്ക്രിപ്റ്റ് പിടിച്ച് കാണാൻ ചാൻസ് വളരെ കൂടുതലായിരുന്നു. ഓക്കെ അതുകൊണ്ട് മാത്രം നൈസായിട്ട് ഞാൻ ചെയ്തൊരു പരിപാടി വന്നേരാം. അതായത് അവിടെ ഒരു ലാൻഡ് മൈൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലാൻഡ് മൈനകത്ത് ആ ലാൻഡ് മൈനിന് അകത്തുനിന്നാണ് ജസ്റ്റ് പൊട്ടി അഥവാ അങ്ങനെ ബിരിയാണി കിട്ടിയ വേറെ പവർ ആയിരിക്കും നിൽക്കുന്നു. ഓക്കെ എന്നാലും ഞാൻ നോക്കുമ്പോഴത്തേക്കും അവിടെ ആ ഒരു സോണിന് പുറത്തേക്ക് ആരെ പോക്കുന്നുണ്ട്. ആ വൈറ്റ് ലൈൻ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും സോണിന് പുറത്തുനിന്ന് ആരെ പോക്കുന്നുണ്ട് മിക്കവാറും ആമാരെ പൊക്കിക്കാണ് ഞാൻ വളരെ കൂടുതലാണ്. എന്നാലും പൊക്കി കാണാം. എന്തായാലും കുഴപ്പമില്ല ഗൈസ്. എന്തായാലും കുഴപ്പമില്ല കയറി ചെന്ന് അറ്റാക്ക് ഇത് മെസ്സ് കഴിഞ്ഞ് പവർ അടിച്ചാൽ ആ ഒരു ഗില്ലിങ് ആ ഒരു ഗില്ലിങ് കിട്ടണം എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം സോൺ ആയതുകൊണ്ടും ആമാരെ നിൽക്കുന്ന നോക്കുമ്പോഴത്തേക്ക് ഓടി വന്നൊരു കിടക്കാൻ പോലത്തെ സിക്സർ ഞാൻ മോനെ ഒ പി വാല സിക്സർ മീ ഗെയിം. ഓക്കെ എന്നാലും ചാട്ടി ഇറങ്ങി മാഗ് വെച്ച് കിടക്കാച്ച് ചെക്ക് പിടിച്ച് ആ ഒരു നോക്കുകൊണ്ട് ഐ മീൻ ആ ഒരു കംപ്ലീറ്റ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് 8 കിൽ സംതിങ് ആയിട്ടുണ്ട്. എന്നാലും ഈ ഒരു മാസത്തെ മൊത്തം നമ്മൾ എത്ര കില്ല് എടുക്കും ഐ മീൻ എത്ര കില്ല് എടുക്കും എത്ര നോക്ക് എടുക്കും എന്നൊക്കെ ക്ലിയർ ആയിട്ട് നോക്കാം. വേറെ ഒരു തീവാറ് കളിയെന്ന് പറയാൻ പറ്റും. ഓക്കെ എന്തായാലും നമ്മൾ അത്യാവശ്യം അവിടുന്ന് കില്ലിങ് എല്ലാം എടുത്ത് അതായത് അവിടെ പൊയ്ക്കൊണ്ടിരുന്നവനെ അവനെ അടിച്ചോണ്ടിരുന്നവൻ അടി വാങ്ങിക്കൊണ്ടിരിക്കുന്നതിന് എല്ലാത്തിനും തൂത്തു വരെ നമ്മളത് തിരിച്ചു പോകണം. അതായത് നമ്മുടെ ഇപ്പോൾ പോയി വന്ന സ്ഥലത്താണ് ഇപ്പോൾ ആൾക്കാരുള്ളത്. എൻ്റെ മോനെ അവിടെ നിന്ന് ആൾക്കാർ തീർത്തില്ല അറിയാൻ പാടില്ലാണ്ട് ചോദിക്കും. ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ആൾക്കാർ അവിടെ കയറും. ഓക്കെ എന്താ ഞാൻ ഒന്ന് മാറാൻ വേണ്ടി അവരെ നോക്കിക്കോന്ന് തോന്നുന്നു. കാരണം ആ ഒരു സ്ഥലം എടുക്കാൻ വേണ്ടി കാരണം പൊക്കാൻ വേണ്ടി നോക്കുവാണെങ്കിൽ ഒരു ബെസ്റ്റ് സ്ഥലം എന്ന് ഇത് തന്നെയാണ്. കാരണം എന്താ ഒരു സൈഡിൽ നിന്ന് ഒരു കയറ്റമായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ആൾക്കാർക്ക് പെട്ടെന്ന് അവനെ കൊല്ലാൻ പറ്റത്തില്ല എന്ന് അമ്മാരുടെ ഒരു വ്യാമോഹമുണ്ട്. പക്ഷെ നമ്മളാരാണ് ഒ പി വാല ബീക്ക പറ കിടക്കാച്ചായിട്ട്. ഓക്കെ കിടക്കാച്ച ഒരു ഹെഡ്ഷോട്ട് അടിച്ചു. അതേപോലെ നമ്മളൊരു ആ ഒരു നോക്കെടുത്തുണ്ട്. ഓക്കെ എന്തായാലും അവൻ്റെ ടീമേറ്റ് ഇവിടെ കാണുമ്പോൾ ചെറിയ ഡൗട്ട് ഉണ്ട്. സോ അതുകൊണ്ട് ഒന്ന് ആ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു നീടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ ആ നീടിങ്ങാണ് പൊട്ടി ഇവനല്ലാതെ വേറെ ഏതെങ്കിലും ഡാമേജ് കയറുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ വേറെ ആൾക്കാരുണ്ട്. പക്ഷേ എന്തായാലും ഭാഗ്യം വെച്ചാൽ ഓക്കെ എന്തോ ഭാഗ്യം വെച്ചാൽ വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ ദൈവം സഹായിച്ച് വേറെ ആൾക്കാരുണ്ടായിരുന്നില്ല. ഇൻ കേസ് ഒരു ആൾക്കാരുണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇടാനാണെങ്കിൽ അധികം ഗ്ലൂ ആളുണ്ടായിരുന്നില്ല. മൂന്നേ മൂന്ന് ഗ്ലൂ ആൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഗ്ലൂ ആൾ മാത്രം. ഓക്കെ ഇവരെ മൊത്തം നോക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാട്ടുവാഴയിൽ ഏതെങ്കിലും ഒരു ഗ്ലൂ ആൾ കിട്ടുവാൻ അത്രയും സന്തോഷമായിരുന്നു. എനിക്ക് അത്ര സന്തോഷമായിരുന്നു. പെട്ടെന്ന് ഒരു ഗ്ലൂ ആളുണ്ടായിരുന്നു. ഓക്കെ ഇവ സമയത്ത് സെൻസിറ്റീവായിട്ടൊരു കാര്യം പറഞ്ഞുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഓർത്തിട്ടുണ്ട് മോനെ സത്യം ഞാൻ പേടിച്ചു. ഓക്കെ അവരെ കണ്ടിട്ട് ഓരോണ്ടല്ല ഈ കാട്ടുവാഴ ഈ കാട്ടുവാഴ നൈസായിട്ടുണ്ടല്ല ബുഷായിട്ടുണ്ട്. അതായത് ആ ഒരു ഹുങ്കോങ്ങിന്റെ പവർ യൂസ് ചെയ്തിട്ട് എത്ര നേരം നിൽക്കുന്നു നോക്കും. ഓക്കെ എൻ്റെ മോനെ ഏതാ വരെ. ഓക്കെ ഇപ്പൊ കുറെ നേരം ആ ഒരു ഹുങ്കോങ് ഇട്ട് നിൽക്കുന്നുണ്ട് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അതേപോലെ ഞാൻ ഒരു ഹാക്കറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നോക്കും. ഓക്കെ എന്തായാലും അവിടെ ഗ്ലോ ആയിട്ട് പൊന്നു മോനെ എന്തൊക്കെയായിരുന്നു എന്തൊക്കെയായിരുന്നു ഒളിച്ചു നിൽക്കുന്നു ഹുങ്കോങ് ഇടുന്നു എന്റെ മോനെ ഇപ്പൊ ഇളഞ്ഞെഞ്ഞ് മണ്ണ് നിന്ന് ഇളഞ്ഞ് ഇങ്ങോട്ട് എങ്ങോട്ടോ ഇങ്ങോട്ടേ പോകുന്നത് എനിക്ക് അറിയത്തില്ല. ഓക്കെ ഏതായാലും നമ്മുടെ ഈ കില്ലൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു പേര് കണ്ടുവേണം. അതായത് എം എന്ന് പറഞ്ഞ പേര് പിന്നെയും കാണുന്നുണ്ട്. അത് ഹെഡ്ഷോട്ട് മാത്രം കേസ് ഹെഡ്ഷോട്ട് മാത്രം. ഓക്കെ എന്തായാലും ആ ഹാക്കർ എന്നുള്ള കാര്യത്തിൽ ചെറിയ ഡൗട്ട് ഉണ്ട്. കേസ് നമുക്ക് നോക്കാം. ഓക്കെ നമുക്ക് നോക്കാം. ലാസ്റ്റ് ഇപ്പൊ ഞാനും അവൻ തമ്മിലുള്ള വണ്ടി വൺ പോലെ അങ്ങനത്തെ സംഭവങ്ങൾ വരുവാണെങ്കിൽ മിസ് ആരായിരിക്കും ജയിക്കുന്ന ചിന്തിക്കാൻ വേണ്ടി. ഓക്കെ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കിടക്കാൻ പോലത്തെ ഒരു മാച്ചിലെ ടഫ് വരുന്ന മാച്ച് മാത്രം നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. സോ എന്തായാലും അപ്പൊ അത്രയും ടഫ് വന്നിട്ടുള്ള ഈ ഒരു മാച്ചിനകത്ത് എന്തായിരിക്കും ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കേ. ഇവിടെ നോക്കുമ്പോഴത്തേക്കും ആ സിപ്പിനെ വെച്ച് പോയതെന്ന് തോന്നുന്നു. ഏതാടി അവൻ അല്ലേ അവൻ സാധാരണ ആ ടീമിലെ സ്കോഡ് പോയിപ്പായിരുന്നു. മറ്റേ മാറി പൊക്കിട്ട് വന്നു തോന്നുന്നു. ഗൈസ് എനിക്കറിയത്തില്ല കൊന്നവനെ തന്നെ പിന്നെയും കൊടുക്കുന്നുണ്ട് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. സോ നിങ്ങൾ കിനിഫീഡ് കാണുന്ന ആൾക്കാരാണ് ജസ്റ്റ് ഒന്ന് കമന്റ്. ഓക്കെ എന്നാലും ഇവനോട് ഒരുത്തരും കൂടെ ഉണ്ട് എനിക്ക് ഉറപ്പാണ്. കാരണം വീടിന്റെ മേളിലേക്ക് ഒരുത്തരം കയറി ഞാൻ കണ്ടായിരുന്നു. ഓക്കെ നൈസറ്റ് വീടിന്റെ മേളിലേക്കാണോ സൈഡിലേക്കാണോ നൈസറ്റ് ഒളിച്ചു നോക്കുന്നുണ്ട്. ഓക്കെ ഒളിച്ചു നിന്ന് എതിരെ കൂടിയാണ് വരുന്നത് നോക്കുന്നുണ്ട്. മക്കളെ പുറത്തുവാടാ ഇപ്പൊ വന്ന കൊല്ലത്തുള്ളൂ പിന്നെ വന്ന ഇഞ്ച് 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 ഇഞ്ചായിട്ട് പോലും. ഓക്കെ
എന്നും പറയുമ്പോഴത്തേക്ക് അവൻ ആ മതിലിന്റെ അവിടെ എത്തി പറഞ്ഞു നോക്കുന്നു, മോനസ സുഖല്ലടാ, എന്താ മോനസ സുഖമാണ്, ഓക്കെ. എന്തായാലും അവൻ നൈസായിട്ട് അവിടെ നോക്കുന്നുണ്ട്. എന്തായാലും അവനെ കൊല്ലാൻ നിൽക്കുക വളരെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ നോക്കിയൊരു കാര്യം പറഞ്ഞുതരാം, ഓക്കെ. ഇപ്പൊ അങ്ങോട്ട് ചാടി കയറിക്കൊന്ന് മെസ്സ് കാണിക്കാൻ വേണ്ടി പോവാണെങ്കിൽ നമ്മൾ അത് ചെയ്യുന്നൊരു വലിയൊരു മണ്ടത്തരായിരിക്കും. കാരണം പറഞ്ഞുതരാം, ഓക്കെ. അതെന്താണെന്ന് വെച്ചാൽ നൈസായിട്ട് സോൺ വരുന്നുണ്ട്, ആ ഒരു സോണിനകത്ത് ഇവനെ പൊക്കാലോ എന്ത് നമ്മൾ അദ്ദേഹം കഷ്ടപ്പെടുന്നു, ഓക്കെ. എപ്പോഴും സ്കില്ലൊക്കെ മാക്സിമം സെക്യൂർ ആയിട്ട് സേഫ് ആയിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലാതെ ചോ മെസ്സ് കാണിക്കാൻ വേണ്ടി പവർ കാണിക്കാൻ വേണ്ടി കയറി ചില അടി വാങ്ങി തത്തവാങ്ങാൻ കൈതട്ടി പോയാൽ, ഓക്കെ, കൈതട്ടി അതവാങ്ങാറ അമ്മാരുടെ ഹെഡിങ് ആണ് കയറി, ഐ മീൻ അമ്മാർ അമ്മ അടിച്ചിട്ട് ഹെഡിങ് ആണ് കയറിയാൽ മോനെ ഉമ്പാവ ആമ്പലാമ്പലായിരിക്കും, ഓക്കെ. ഇനിയൊരു കിടക്കാൻ പോലും സംഭവം നടക്കാം. അതായത് ഞാൻ സോണിലേക്ക് കയറുന്ന സമയത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഓക്കെ, നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു ഗെയിം പ്ലേ അതിനകത്ത് നൈസായിട്ടില്ല, സോണിപ്പെട്ട് ചത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. സോ അന്ന് ഈ ഒരു ശബ്ദം കൊടുത്തൊരു കാര്യം അല്ലെങ്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി ഒരിക്കലും നമ്മൾ സോണിപ്പെട്ട് ചാകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്ന സോണുണ്ട്. എപ്പോഴും സോൺ ശ്രദ്ധിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, സോ അതുകൊണ്ട് മാത്രമാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടത്. അതെ, ഐ മീൻ ഇവിടെ അടിക്കാതെ പോയത്. അപ്പത്തേക്ക് നോക്കുമ്പോൾ സോ ഇന്നത്തെ ഈ ഒരു മാച്ചിനകത്ത്, അതായത് ഈ ഒരു മാച്ചിനകത്തും സോണിനകുന്ന ഒരു കിടക്കാച്ച സംഭവം കാണുന്നുണ്ട്. അതൊക്കെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, പൊന്നു മോനെ ദൈവത്തെ ഒന്ന് ചത്തേക്കരുതെന്ന് വിചാരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു, ഓക്കെ. എന്തായാലും അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുമ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ, അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ ലൈവ് കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സോ മാക്സിമം ജോയിൻ ചെയ്യാൻ പോയേക്കാത്ത, ഓക്കെ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. അതേപോലെ നമ്മളോട് എന്താണ് റൂമുകളൊക്കെ കളിക്കാൻ തരത്തിലുള്ള ആൾക്കാരെങ്കിൽ ജസ്റ്റ് ഡിസ്കോളിൽ കൂടെ ജോയിൻ ചെയ്യും, ഓക്കെ. എന്നാൽ ആ ഒരു കാട്ടുകൂടെ കടന്ന് മെസ്സ് കാണിക്കാനുള്ള പവർ കാണിക്കുന്ന നേരത്തെ എന്തായാലും സോൺ വരുന്നത്, മക്കളെ പുറത്തുവാ, മക്കളെ ഇപ്പൊ പുറത്തുവാ, ജീവനോടെ വരാം. ഓ മൈ ഗോഡ്, എന്റെ മോനെ അവനെ ഹെഡ് ഷോട്ട് അടിച്ചു തോന്നു, ഓക്കെ. എന്റെ മോനെ വേറെ ലെവൽ എന്ന് വെച്ചാൽ വേറെ ഏതാണോടാ കാട്ടുവാള, ചുമ്മാ മതി പൊട്ടറാക്കുക കേട്ടോ. ഓട് സോണിലേക്ക് കയറാൻ നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് രണ്ടുപേർ അപ്പുറത്തേക്ക് വന്നു, ഇപ്പുറത്തുനിന്ന് രണ്ടുപേരുന്നു. എന്റെ അമ്മ സീനൊക്കെ സീൻ വെച്ചാൽ സീൻ പിടിച്ചു നൈസാൻ സോണിന്റെ അകത്തുനിന്ന് മെഡിക്കേറ്റീവ് സോണൊക്കെ മിക്കവരെ എലിമെന്റ് ആ പോയി ചാൻസ് വളരെ കൂടുതലാണ്. ലാസ്റ്റ് ചെറിയ സോണാണ്, ഓടി വന്ന് കയറാൻ നോക്കുമ്പോഴത്തേക്കും അതാ ഓടുന്നു രണ്ടുപേരൊക്കെ. എന്നാലും അമ്മനെ അടിച്ചു കുറച്ച് രാവിലെ ഇപ്പത്തും സൈഡ് മൊത്തം നിൽക്കെ അമ്പോ കാലോ വാര ഭിത്തി മേടിച്ച് തേച്ചോട്ടിക്കുന്ന പോലെ മൊത്തം സ്ഥലത്ത് നടിയുണ്ട്. സോ നൈസൊന്ന് കവർ ചെയ്ത ശേഷം മാത്രം നമ്മൾ അറ്റാക്കിന് പോകുന്നൊക്കെ. എന്തായാലും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും കുറെ പേരൊക്കെ എലിമിനേറ്റ് ആയി പോട്ടെ, എനിക്ക് തമ്മിൽ അടിച്ച് നിൽക്കട്ടെ, ജസ്റ്റ് നോക്കുമ്പോഴത്തേക്കും ഒരുത്തരം അവിടെ നിൽക്കും, ഓക്കെ. വെയിറ്റ് ചെയ്ത ശേഷം ടപ്പേ ടപ്പ അടിച്ച് ഒരുത്തരം നോക്കാക്കിയുണ്ട്, സന്തോഷം സന്തോഷം മാത്രം. കാരണം അമ്മാർ ടീമുണ്ട്, അതേപോലെ പുറത്ത് നമ്മൾ ഒരുത്തരം അടിച്ചിട്ടുണ്ട്. സോ അതായത് അമ്മാർക്ക് കയറുവാൻ ഞാൻ വളരെ കുറയ്ക്കും, എവിടുന്നും എങ്ങനെ ആൾക്കാർ കയറി വരും, ഓക്കെ. എന്തായാലും അമ്മാരുടെ റിസ്ക് ഒന്നും എടുക്കുന്നില്ല, മാക്സിമം പെട്ടെന്ന് തന്നെ കളി തീർക്കണം, ഐ മീൻ നമ്മൾ പെട്ടെന്ന് തന്നെ അമ്മാരെ കംപ്ലീറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അടുത്തൊരു ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉമ്പാവാമ്പലാമ്പലാമ്പലാമ്പൽ. ഓ മൈ ഗോഡ്, അവരുടെ ഏതാണ് മേഘയുടെ എം എച്ച് നിർത്തില്ല, കിടക്കം പോലത്തെ ഏതോ കണ്ണടിച്ചാൽ നിൽക്കുന്നത്, ഓക്കെ. എന്തായാലും നീടക്കഞ്ഞ് കൊല്ലണമെന്ന്, പക്ഷെ അവന് നീട് വീഴുന്നുണ്ടായിരുന്നു, എന്നാലും ചക്ക വീണ് മൊയിലൊന്നുമല്ല, അത്തവാങ്ങാന് ബിരിയാണി കിട്ടിയാലോ എന്ന് വിചാരിച്ച് കുറച്ച് നീടൊക്കെ വാരി എറിയുന്നുണ്ട്. പക്ഷേ പക്ഷെ അവന് വീഴുന്നില്ല, അവൻ കാട്ടു പൊളി പ്രോ പ്ലെയർ ആണ്, ഓക്കെ. എന്തായാലും അവനെ നൈസായിട്ട് കിട്ടി കുറച്ച് ഹെഡ് കൊടുക്കാൻ പറ്റിട്ടില്ല, കുറച്ച് ഡാമേജ് കൊടുത്തു, ഒരറ്റടി കിടക്കം വാച്ച് നോക്കാം. അപ്പോഴത്തേക്ക് വേറെ ലെവലൊക്കെ വേറെ ലെവലത്തെ കിടക്കാച്ച ആയിട്ടുണ്ട്, ഓക്കെ. എന്നാലും അവിടുത്തെ പോയ സമയത്ത് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, റോസ ഐ മീൻ നമ്മുടെ അവിടെ അവർ താഴെ നോക്കുവാണെങ്കിൽ വുഡ്പക്കർ കിടപ്പുണ്ടായിരുന്നു. ആ വുഡ്പക്കർ എടുത്താൽ മതിയെന്ന് ഞാൻ വിചാരിച്ചത്, കാരണം വുഡ്പക്കറിന്റെ ആ ഒരു സ്കിൻ പുതിയ എടുത്തതിന് ശേഷം നമ്മൾ ആ വുഡ്പക്കറെ ചരിത്രം കളിച്ചിട്ടുണ്ടായിരുന്നു, ഓക്കെ. ഇന്ന് നോക്കുകയും മൂന്നേ മൂന്ന് ആൾക്കാർ മാത്രമേ അറിയുള്ളൂ, നമ്മളൊരു ഡാമേജ് കുറച്ച് കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരുത്തന്, ഓക്കെ. എന്തായാലും സോണിപ്പെട്ട് ചാകരത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതേപോലെ ഓപ്പൺ ചെയ്തേക്ക് ഓടുവാണെങ്കിൽ മെക്കവാറ മറ്റേ ടീം, അതായത് ബാക്കിയുള്ളവർ നമ്മളെ പിടിച്ച് നോക്കി കളിച്ചു, അതുകൊണ്ട് നൈസായിട്ട് കവറെടുത്ത് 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 മാസം നമ്മൾ ഓടുന്നു, ഓക്കെ. എന്നാലും അപ്പുറത്തെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്, ആ ഒരു എമ്മെന്ന് വന്ന് ചങ്ങായി മറ്റവരെ കൊന്നു, ഓക്കെ. രണ്ടേ രണ്ടാൾക്കാർ മാത്രം ബാക്കി, പട്ടച്ചോനെ സീൻ, ഓക്കെ. ഹാക്കർ വേഴ്സസ് മീ ഗെയിമർ ഗൈസ്, ആര് ജയിക്കും എനിക്കറിയത്തില്ല, ഓക്കെ. എന്നാലും ഇപ്പൊ ചത്തവനാണെന്ന് തോന്നുന്നു, ആരൊക്കെ എനിക്ക് ലൈക്കൊക്കെ തരുന്നുണ്ട്, വേറെ ലെവൽ മാസം, ഓക്കെ. എന്നാലും ഈ ഒരു മാച്ച് കഴിഞ്ഞ സമയത്ത് ഒരു കാര്യം കമന്റ് ചെയ്യുക, അതായത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാച്ചിനകത്ത് നമുക്ക് എത്ര ലൈക്ക് ഉണ്ട് ജസ്റ്റ് കമന്റ് ചെയ്യുക. അതേപോലെ റിഡീം കോഡ് കിട്ടാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ താഴെ ആ ഒരു സ്ക്രീനിന്റെ താഴെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിഡീം കോഡ് കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് അതൊന്ന് ക്ലെയിം ചെയ്യുക, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് റിഡീം കോഡ് റിഡീം ചെയ്യേണ്ടത്. അല്ലാതെ ഫ്രീ ഫയറിന്റെ ആ ഒരു റിഡീം കോഡ് ആ ഒരു സെക്ഷനിലേക്ക് പോയേക്കരുത് ദൈവത്തെ, ഓക്കെ. ജസ്റ്റ് കുറെ പേര് മണ്ടത്തരം കാണിക്കുന്നുണ്ട് എനിക്കറിയാൻ പറ്റും, ഓക്കെ. എന്നാൽ ലാസ്റ്റ് ഹാക്കർ വേഴ്സസ് മീ ഗെയിം വേഴ്സസ് എന്ത് ജയിക്കും ആര് ജയിക്കും ആര് നോക്കുന്നു എനിക്കറിയത്തില്ല, ബട്ട് ഗൈസ് നമ്മൾ ജയിക്കുക, കളിക്കുന്ന എപ്പോഴും ജയിക്കാൻ വേണ്ടിയായിരിക്കും, ഓക്കെ. കാട്ടുകൂടെ കുറെ നീടൊക്കെ വരുന്നുണ്ട്, ഓക്കെ. എന്നാലും ഹാക്കർ അല്ലേ, അവൻ പ്രോ പ്ലെയർ ആണോ എനിക്കറിയത്തില്ല, ഓക്കെ. എന്നാലും മെസ്സ് രീതി കളിച്ച് കുറെ ഹെഡ്ഷോട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, അന്നാണ് ഗൈസ് അന്നാണ് നമ്മൾ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഓക്കെ. എന്നാലും സോണിപ്പെട്ട് ചാകരുത്, അതാണ് എന്റെ പ്രൈമറി റീസൺ. അവനെ കൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഒരു കാര്യമുള്ളൂ, അവന്റെ കൂടി ചാവുകയാണെങ്കിൽ ഓക്കെ സമ്മതിച്ചു, പ്രോ പ്ലെയറിന്റെ കൂടെ ചത്തു, പ്രോ പ്ലെയറിന്റെ കൈ കൊണ്ട് ചത്തു, അങ്ങനെ വിചാരിച്ചോളൂ. പക്ഷേ സോണിപ്പെട്ട് ഒരിക്കലും ചാകാൻ പാടില്ല, എനിക്ക് ആഗ്രഹമുണ്ട്. സ്വന്തം ഓടുന്നത് കുറെ നേടിഞ്ഞാലൊക്കെ എഴുതുന്നു, പക്ഷെ അതൊന്നും ഒരിക്കലും മറക്കാൻ ഒന്നുമില്ല, അവൻ കാട്ട് പ്രോ പ്ലെയർ ആണ്. സ്വന്തം മാഗ് പിടിച്ച് ഞെക്കിപ്പിടി നമ്മളെ പഠിപ്പിക്കുന്നതല്ല, ഓടിവിടുന്ന് ഞെക്കിപ്പിടിച്ച് വെച്ച് കിട്ടിക്കാച്ച് പോയി കിട്ടുന്നുണ്ട് കേസ്. എന്നാലും ഈ ഒരു മാച്ച് ഇഷ്ടപ്പെട്ടുമ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ കിട്ടിക്കാച്ചിക്കുന്ന കാച്ചിട്ടാണ് പഠിക്കുമ്പോഴൊക്കെ.